മുല്ലപ്പെരിയാർ ഡാം വിഷയത്തിൽ എന്തെങ്കിലും ഒന്ന് പറയണം എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട്. എന്താണ് പറയേണ്ടതെന്ന് അവരാരും പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ അവരുടെ മനസ്സിൽ അതേക്കുറിച്ചുള്ള ചിന്ത എന്താണെന്നും എനിക്ക് അറിഞ്ഞുകൂടാ. മുല്ലപ്പെരിയാർ വിഷയം നമുക്കറിയാം, കുറേയേറെ നാളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. നമ്മുടെ നാട്ടിലെ പത്രങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഒരു സെൻസേഷണൽ വിഷയങ്ങൾ കിട്ടുമ്പോൾ, പത്രങ്ങൾ മാത്രമല്ല എല്ലാ ചാനലുകളും അങ്ങനെയുള്ള കാര്യങ്ങളെടുത്ത് ആഘോഷിക്കാറുണ്ട്. അവരുടെ രീതിയാണ്, അവർ പണിയതാണ്. അങ്ങനെയുള്ള ആഘോഷത്തിൽ മലയാളി പങ്കുചേരാറുണ്ട്. അത് ശരിയോ തെറ്റോ എന്നൊരു നോക്കാറില്ല. പക്ഷേ മുല്ലപ്പെരിയാർ വിഷയത്തിൽ എനിക്ക് എൻ്റെ വ്യക്തിപരമായ ഒരു അഭിപ്രായമുണ്ട്. ഒരു കാര്യം ഞാൻ പറയാം, ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിദഗ്ധനല്ല. ഈ ഡാമിൻ്റെ സേഫ്റ്റി എത്രയുണ്ട്, അത് എത്ര കണ്ട് സ്ട്രോങ് ആണ്, അത് പൊട്ടുമോ പൊട്ടാതിരിക്കുമോ ഒന്നും എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ നമ്മളുടെ നിരീക്ഷണത്തിൽ നിന്ന് മനസ്സിലാവുന്നൊരു കാര്യമുണ്ട്. ഇപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടിലെ പത്രങ്ങൾ, രാജ്യത്തുള്ള മറ്റ് മീഡിയകളുമൊക്കെ ആഘോഷിക്കുന്നത് അവരുടെ ബിസിനസ്സിൻ്റെ ഭാഗമായിട്ട് മാത്രമാണ്. നിങ്ങളൊരിക്കലും ചിന്തിക്കരുത്, ഈ പത്രക്കാർക്കും ചാനലുകൾക്കുമൊക്കെ ജനങ്ങളുടെ സുരക്ഷയിൽ വളരെ വലിയ ആശങ്കയുണ്ട് അതിൻ്റെ പേരിലാണെന്ന്. മറിച്ച് ജനങ്ങളെ ഭയപ്പെടുത്താൻ, വികാരം കൊള്ളിക്കാൻ പറ്റുന്ന എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അത് വെച്ച് അവർ അഭ്യാസം കളിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ റിയാലിറ്റിയിലേക്ക് പോയി കഴിഞ്ഞാൽ മുല്ലപ്പെരിയാറിൽ ഒരു പുതിയ ഡാം വേണമെന്ന് പറയുന്നവരുണ്ട്. തീർച്ചയായിട്ടും അവർക്ക് അവരുടേതായിട്ടുള്ള ന്യായങ്ങളുണ്ടാവും. അങ്ങനെ ഒരു പുതിയ ഡാം അവിടെ പണിയുന്നതിൽ എനിക്ക് യാതൊരു എതിർപ്പുമില്ല, പണിയാം. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആര് പണിയും എന്നുള്ളതാണ്. ഇനി ഇവിടെ നിലനിൽക്കുന്ന ഡാമിൻ്റെ ഒരു സേഫ്റ്റി ഭാഗം നമ്മൾ പരിശോധിക്കണമെങ്കിൽ എൻ്റെ ഒരു നിരീക്ഷണം വെച്ച് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് ബ്രിട്ടീഷുകാർ പണിഞ്ഞ ഒരു ഡാമാണ്. ബ്രിട്ടീഷുകാർ അവർ ഇവിടെ ഭരിക്കുന്ന സമയത്ത് അവർ പണിഞ്ഞിട്ടുള്ള ഏതും വളരെയധികം സ്ട്രോങ് ആണ്. അതിനെ കാലങ്ങൾ അതിജീവിക്കാനുള്ള കരുത്തുണ്ട് എന്ന് നമ്മൾ കാണുന്നു. നമ്മുടെ പാർലമെൻറ്റ് മന്ദിരം അവരുണ്ടാക്കിയതാണ്. അതേപോലെ തന്നെ രാഷ്ട്രപതി ഭവൻ അവരുണ്ടാക്കിയതാണ്. അവരുണ്ടാക്കിയിട്ടുള്ള ധാരാളം കൺസ്ട്രക്ഷനുകളിലൂടെ ഉണ്ട്. അതെല്ലാം ഇപ്പോഴും ഇൻടാക്റ്റ് ആയിട്ട് നിലനിൽക്കുന്നുണ്ട്. മുമ്പൊരിക്കൽ നിങ്ങൾക്കറിയാം, ഗുജറാത്തിൽ വളരെ വലിയൊരു ഭൂകമ്പമുണ്ടായി. അവിടെ നമ്മുടെ നാട്ടിലെ കോൺട്രാക്ടർമാർ പണിത എല്ലാ കെട്ടിടങ്ങളും തവിട് പൊടിയായി. പക്ഷേ ബ്രിട്ടീഷുകാരുടെ കാലത്ത് അവർ പണിതിരുന്ന ഫ്ലാറ്റുകൾ അവിടെ നിൽപ്പുണ്ടായിരുന്നു. അത് ഭൂകമ്പത്തെ അതിജീവിച്ചു. അതാണ് ക്വാളിറ്റി. എന്നാൽ ഇന്ന് നമ്മൾ ഇന്ത്യയിൽ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ആർക്കും ക്വാളിറ്റി ഒരു വിഷയമല്ല. ഇപ്പോൾ തന്നെ നിങ്ങൾ വായിച്ചു കാണും, തമിഴ്നാട്ടിൽ ചെക്ക് ഡാം തകർന്നു വീണു എന്നൊരു വാർത്ത വന്നു. ഇവിടെ ഉണ്ടാക്കിയതാണ്, ഇവിടെ ഏതോ കോൺട്രാക്ടർമാരുണ്ടാക്കിയ ഡാമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഏതെങ്കിലും കോൺട്രാക്ടറെ വിളിച്ചുകൊണ്ട് പോയി മുല്ലപ്പെരിയാറിൽ ഇപ്പോൾ നിൽക്കുന്ന ഡാം പൊളിച്ചു മാറ്റി പുതിയൊരു ഡാം പണിയാനാണ് സേഫ്റ്റിക്ക് വേണ്ടി നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ നിങ്ങൾ വഴിയേ പോകുന്ന ദുരന്തത്തിന് വില കൊടുത്ത് വാങ്ങുകയായിരിക്കും. ഇപ്പോൾ നിൽക്കുന്ന ഡാം ബ്രിട്ടീഷുകാർ പണിതതുകൊണ്ട് തന്നെ അത് നിങ്ങൾക്കൊരു ഭീഷണിയാകും എന്ന് ഞാൻ ചിന്തിക്കുന്നില്ല. പക്ഷേ അങ്ങനെ ആശങ്കപ്പെടുന്ന ആൾക്കാർ, അതിനെതിരെ സമരം ചെയ്യുന്നവർക്ക് വേണ്ടി ഞാൻ പറയുകയാണ്, നിങ്ങളുടെ സമരം പുതിയൊരു ഡാം പണിയണം എന്നതിലേക്ക് മാത്രമായിട്ട് ചുരുങ്ങരുത്. മറിച്ച് അത് ആര് പണിയുന്നു എന്നതിലേക്ക് കൂടി നിങ്ങളുടെ ശ്രദ്ധ പോകണം. ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു കോൺട്രാക്ടർ, ഞാൻ ഇന്ത്യയിലെ കോൺട്രാക്ടർമാരെ കുറ്റം പറയുകയല്ല, പക്ഷേ നമ്മൾ ഇവിടെ കാണുന്ന കാര്യം അതായതുകൊണ്ട് മാത്രം പറയുകയാണ്. ഇവിടെ പാലാരിവട്ടം പാലത്തിൻ്റെ കഥ നിങ്ങൾക്കറിയാം. അതുപോലെ ധാരാളം സംഭവങ്ങൾ പറയാനാണെങ്കിലുണ്ട്, അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. നമ്മുടെ നാട്ടിൽ പണത്തിന് മാത്രമേ പ്രാമുഖ്യമുള്ളൂ, ക്വാളിറ്റിക്ക് പ്രാമുഖ്യമില്ല. സായിപ്പിന് പണത്തിന് പ്രാമുഖ്യം ഡെഫിനറ്റായിട്ടുമുണ്ട്, പക്ഷെ അവർ ക്വാളിറ്റി കോംപ്രമൈസ് ചെയ്തുകൊണ്ട് അത് ചെയ്യില്ല. അവരുണ്ടാക്കുന്ന സാധനത്തിന് ലൈഫ് ഉള്ളത് അതുകൊണ്ടാണ്. ഈ ലോകത്തുനിന്ന് ലോകോത്തര ടെക്നോളജി ഉള്ളതും അവരുടെ പക്കലാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ നമ്മൾ ഒരു ഡാം പുതിയതായിട്ട് പണിയുന്നുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ടും ഏതെങ്കിലും ഒരു വിദേശ കമ്പനി, അതായത് നമുക്ക് വളരെയധികം വിശ്വസിക്കാവുന്ന, ഇക്കാര്യത്തിൽ നല്ല തഴക്കവും പഴക്കവുമുള്ള ഒരു കമ്പനി ആയിരിക്കണം അത് ഉണ്ടാക്കേണ്ടത്. അതിനുവേണ്ടി ഒരു പ്രത്യേക കോൺട്രാക്ട് തന്നെ ഉണ്ടാക്കണം. ഒരു കാരണവശാലും ശരി ഇവിടുത്തെ രാഷ്ട്രീയക്കാരുടെ ഇടപെടലുകൾ അതിൽ വന്നു കഴിഞ്ഞാൽ അതിൽ നിന്നും പണം ഉണ്ടാക്കാനും ഓഴയടിച്ചു മാറ്റാനും കിക്ക് ബാക്ക് എടുക്കാനും മാത്രമേ അവർ ശ്രമിക്കുകയുള്ളൂ. അത് വളരെ വലിയൊരു പ്രൊജക്റ്റാണ്. അതുകൊണ്ട് തന്നെ ഒരു പുതിയ ഡാം പണിയണം എന്ന് ആരെങ്കിലും നിശ്ചയിക്കുന്നുണ്ടെങ്കിൽ അത് ആര് പണിയണം എന്നുള്ളതായിരിക്കണം മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് തിങ്. ഇപ്പോൾ നിൽക്കുന്ന ഡാം എൻ്റെ ഒരു പേഴ്സണൽ നിരീക്ഷണത്തിൽ ഞാൻ പറഞ്ഞിരിക്കുന്നു, ഇതൊരു ഭീഷണിയാണെന്ന് ഞാൻ കരുതുന്നില്ല. അതൊരു ഭീഷണിയായിട്ട് ഇതുവരെ എനിക്ക് തോന്നിയിട്ടുമില്ല. കാരണം അതിൻ്റെ കൺസ്ട്രക്ഷൻ നല്ല രീതിയിൽ തന്നെയാണ് അവർ നടത്തിയിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഉള്ള ആരെങ്കിലുമാണ് അത് പണിയുന്നതെങ്കിൽ മാത്രമാണ് നമുക്ക് ഭയം ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഇപ്പോഴത്തെ ഡാമിനെ കുറിച്ച് ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ ഭയപ്പെടേണ്ട യാതൊരു കാര്യവുമില്ല. 125 വർഷം അതവിടെ നിന്നിട്ടുണ്ടെങ്കിൽ അത് ഇനിയും വേണമെങ്കിൽ ഒരു 125 വർഷം കൂടി ഒരു കുഴപ്പവുമില്ലാതെ നിൽക്കും. എങ്കിലും ഭയത്തോടുകൂടി അതിൻ്റെ പരിസരത്ത്, അല്ലെങ്കിൽ ആ ഡാം പൊട്ടിക്കഴിഞ്ഞാൽ പ്രശ്നമുണ്ടാകാൻ സാധ്യതയുള്ള
ഏരിയകളിൽ താമസിക്കുന്ന ആൾക്കാർ ഭയത്തോടുകൂടി താമസിക്കുന്ന ഒരു അവസ്ഥയുണ്ടെങ്കിൽ അവരുടെ ഭയം ഒഴിവാക്കാനായിട്ട് അവിടെ പുതിയൊരു ഡാം പണിയുന്നതിൽ യാതൊരു തെറ്റുമില്ല. പക്ഷേ ആ ഡാം പണിയുമ്പോൾ ഞാൻ ഈ പറഞ്ഞതുപോലെ ഞാൻ വീണ്ടും പറയുകയാണ്, 101% നമുക്ക് വിശ്വസിക്കാവുന്ന ഒരു നല്ല ഫോറിൻ കമ്പനിയെ കൊണ്ട് മാത്രമേ ചെയ്യിക്കാവൂ. അവർക്ക് അക്കാര്യത്തിൽ പൂർണ്ണ സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കണം. ആ കാര്യങ്ങൾ നിരീക്ഷിക്കാനായിട്ട് നമ്മുടെ ഒരു എക്സ്പേർട്ട് പാനലും ഉണ്ടാവണം. ഒരു കാരണവശാലും ശരി ഒരു രാഷ്ട്രീയ പാർട്ടികളുടെയും ഇടപെടലുകൾ ഉണ്ടാകാതെ വേണം അത് നിർമ്മിക്കേണ്ടത്. അങ്ങനെ നിർമ്മിക്കാൻ സാധിക്കുമെങ്കിൽ മാത്രമേ ഇതുമായിട്ട് ബന്ധപ്പെട്ട് സമരം ചെയ്യുന്നവർ മുമ്പോട്ട് പോകാവൂ. അതല്ല ഇവിടെയുള്ള ഏതെങ്കിലും ഒരു കോൺട്രാക്ടറെ വെച്ച് ഇവിടുത്തെ നേതാക്കൾക്ക് പണമുണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ സമരം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവിടെയാണ് ഇവിടുത്തെ ജനങ്ങൾ, അതായത് മുല്ലപ്പെരിയാറുമായിട്ട് ബന്ധപ്പെട്ട് പ്രശ്നമുണ്ടാകാൻ സാധ്യതയുള്ള ജനങ്ങൾക്ക് ഭീഷണി ഉണ്ടാകുന്നത്. താങ്ക് യു.